ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്നസ് റെസിപ്പി, ക്യാരറ്റ് വീട്ടിലുണ്ടോ എന്നാൽ ഇപ്പം തന്നെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ക്യാരറ്റ് ഉപ്പിലിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് നമ്മൾ കഴിക്കാറുണ്ടല്ലോ, അത് വീട്ടിൽ ഒരു ദിവസം കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇന്ന് ഉപ്പിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നാളെ തന്നെ യൂസ് ചെയ്യാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു വേണ്ടി ആദ്യം തന്നെ കുറച്ച് വെള്ളം നന്നായിട്ട് തിളപ്പിക്കാനായിട്ട് വയ്ക്കണം. തിളപ്പിച്ച ശേഷം ഇത് ആറി റൂം ടെമ്പറേച്ചറിലേക്ക് വരണം. അപ്പോൾ ആ സമയം കൊണ്ട് ഒരു ചില്ല് പാത്രം നന്നായി കഴുകി തുടച്ച് വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ തണുപ്പിച്ച വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതൊരു മുക്കാൽ ഭാഗം ചേർത്ത് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മളിതിലേക്ക് ക്യാരറ്റൊക്കെ ഇടുമ്പോഴേക്കും വെള്ളം മുഴുവൻ പുറത്തേക്ക് പോകും. അപ്പോൾ അതുകൊണ്ടിട്ടാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂണോളം ഉപ്പാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കിതിലേക്ക് വിനെഗറും ചേർത്ത് കൊടുക്കണം. വൈറ്റ് വിനെഗറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതൊരു 3-4 ടേബിൾ സ്പൂണോളം ഞാൻ എടുത്തിട്ടുണ്ട്. അത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോഴാണ് നല്ലൊരു പുളിരസം കൂടി ഇതിന് കിട്ടുള്ളൂ. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എപ്പോഴും ഉപ്പിലിട്ടതൊക്കെ ഇതേപോലെ മിക്സ് ചെയ്യുന്ന സമയത്ത് തടിയുടെ കയ്യിൽ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ തടിയുടെ കയ്യിലെടുത്തിട്ട് അതിൻ്റെ ബാക്ക് സൈഡ് വെച്ചിട്ട് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പും വിനെഗറും ഒക്കെ വെള്ളത്തിലേക്ക് നന്നായിട്ടങ്ങ് ഡൈല്യൂട്ടായി നല്ല ക്ലിയറായിട്ട് വാട്ടർ വരും. അപ്പോൾ 2 സെക്കൻഡ് ഇതേപോലെ ഒന്ന് ഇളക്കിയാൽ മതി കേട്ടോ. അതെ, ഇപ്പോൾ തന്നെ നന്നായിട്ട് ക്ലിയറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാരറ്റും മുളകും നന്നായി കഴുകി വൃത്തിയാക്കിയെടുത്ത് പീൽ ചെയ്ത് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ചെറിയ പീസസ് ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. നമ്മളെടുക്കുന്ന കുപ്പിയുടെ വലിപ്പവും നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ അനുസരിച്ചിട്ട് വലിപ്പമൊക്കെ മാറ്റാം. അപ്പോൾ ഞാൻ ചെറിയ ചില്ലുകുപ്പി ആയതുകൊണ്ടിട്ട് തന്നെ ഞാൻ ഇതേപോലെ ചെറുതായിട്ടാണ് എടുത്തിട്ടുള്ളത്. മുളക് എരിവിനനുസരിച്ച് എടുക്കാം. ഞാൻ നല്ല എരിവുള്ള 2 വലിയ മുളകാണ് എടുത്തത്. അത് ഇതേപോലെ കീറി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒട്ടും തന്നെ ഈർപ്പമില്ലാതെ നന്നായി ടിഷ്യൂ പേപ്പർ വെച്ച് തുടച്ചെടുത്തിട്ടുള്ള ക്യാരറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സൈസിൽ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ വെറുതെ കഴിക്കാം, സാലഡിൻ്റെ കൂടെ ചേർത്ത് കഴിക്കാം, അല്ലെങ്കിൽ ചോറിൻ്റെയും കഞ്ഞിയുടെയും ഒക്കെ കൂടെ ഇത് കഴിക്കാവുന്നതേ ഉള്ളൂ. അച്ചാറ് പോലെ നമുക്ക് കഴിക്കാനും പറ്റും. വെറുതെ ഇരിക്കുന്ന സമയത്ത് ചുമ്മാ എടുത്ത് കഴിക്കാനും പറ്റും. അപ്പോൾ ഇനി നമുക്ക് നന്നായി ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നന്നായി അടച്ചൊന്ന് വെച്ചാൽ മതി. പിറ്റേ ദിവസം ആകുമ്പോൾ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് അടിപൊളിയായിട്ട് ഇത് റെഡി ആയിട്ടുണ്ടാവും. പിറ്റേ ദിവസം തൊട്ട് ഇത് കഴിച്ചു തുടങ്ങാൻ പറ്റും. ഇനി ഇതൊന്ന് നന്നായിട്ട് ടൈറ്റായിട്ട് അടച്ചു വെക്കണം. അതുപോലെ എടുക്കുന്ന സമയത്ത് നന്നായിട്ട് വൃത്തിയായിട്ടുള്ള വെള്ളം ഒട്ടുമില്ലാത്ത സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് എടുക്കുകയും ചെയ്യാം. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. കുറച്ച് അളവിൽ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഉള്ള ഗുണം അത് പൂത്തൊക്കെ പോകുന്നതിന് മുന്നേ തന്നെ ഇത് തീർന്നിട്ടുണ്ടാവും. സോ അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ല കേട്ടോ. അപ്പോൾ എൻജോയ് യുവർ ലൈഫ്, എൻജോയ് കുക്കിംഗ്. സീ യു ഇൻ അനദർ വീഡിയോ. ബൈ ബൈ.